നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. ഉത്തരാഖണ്ഡ് തലസ്ഥാനമായ ഡെറാഡൂണിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന യോഗാഭ്യാസത്തിന് 50,000 പേർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുത്തു. മോദിക്കൊപ്പം ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ത്രിവേന്ദ്ര സിംഗ് റാവത്തും കേന്ദ്ര സഹമന്ത്രി ശ്രീപാദ് നായിക് എന്നിവരും ഉണ്ടായിരുന്നു. 2014 ഐക്യരാഷ്ട്രസഭ June 21 ലോക യോഗാ ദിനമായി പ്രഖ്യാപിച്ചത്. അടുത്തതായി ലോകകപ്പ് വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ, ഇന്ന് ഏറെ കാത്തിരിക്കുന്നത് അർജന്റീനയുടെ മത്സരമാണ്. ഗ്രൂപ്പ് ഡിയിലെ അർജന്റീനയും ക്രൊയേഷ്യയും തമ്മിലുള്ള പോരാട്ടം ഇന്ന് വൈകിട്ട് 11:30 നടക്കും. ആദ്യത്തെ കളിയിൽ ഐസ്ലൻഡിനോട് സമനില വഴങ്ങേണ്ടി വന്ന അർജന്റീനയ്ക്ക് ഈ കളി വളരെയധികം നിർണായകമാണ്. കേരളത്തിലെ മെസ്സി ആരാധകരും ഏറെ കാത്തിരിക്കുന്നത് അർജന്റീനയുടെ കളിയാണ്. ഗ്രൂപ്പ് സിയിലെ ഫ്രാൻസും പെറുവും തമ്മിലുള്ള മത്സരം ഇന്ന് വൈകിട്ട് 8:30 നടക്കും. ഇരു ടീമിൻ്റെയും രണ്ടാമത്തെ കളിയാണത്. അതേസമയം ഗ്രൂപ്പ് സിയിലെ തന്നെ ഡെൻമാർക്കും ഓസ്ട്രേലിയയും തമ്മിലുള്ള പോരാട്ടം വൈകിട്ട് 5:30 നടക്കും. ഇന്നലെ നടന്ന മത്സരത്തിൽ ഗ്രൂപ്പ് ബിയിൽ യൂറോപ്യൻ ജേതാക്കളായ പോർച്ചുഗൽ തന്നെ വിജയിച്ചു. ആഫ്രിക്കൻ ടീം മൊറോക്കെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് പോർച്ചുഗൽ തോൽപ്പിച്ചത്. ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ 4 മിനിറ്റിൽ തന്നെ നേടിയ ഗോളാണ് പോർച്ചുഗലിനെ വിജയത്തിലെത്തിച്ചത്. എന്നാൽ സ്പെയിൻ ഇറാൻ തമ്മിലുള്ള മത്സരത്തിൽ ഏഷ്യൻ കരുത്തുമായി എത്തിയ ഇറാനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് സ്പെയിൻ മറികടന്നത്. ടൂർണമെന്റിൽ സ്പെയിനിന്റെ ആദ്യ ജയം കൂടിയാണിത്. 1-ാം റൗണ്ടിൽ പോർച്ചുഗലുമായി സ്പെയിൻ സമനില വഴങ്ങിയിരുന്നു. എന്നാൽ സൗദി ഉറുഗ്വേ തമ്മിലുള്ള മത്സരത്തിൽ സൗദി ലോകകപ്പിൽ നിന്നും പുറത്തായി. സൗദി അറേബ്യയെ എതിരില്ലാത്ത ഒരു ഗോളിന് ഉറുഗ്വേ മറികടക്കുകയായിരുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത റൗണ്ടപ്പിൽ വീണ്ടും എത്താം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ വൺ ഇന്ത്യ മലയാളം.